ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെമ്പററി സ്ട്രക്ചേഴ്സ് ഇൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. എന്താണ് ഈ ടെമ്പററി സ്ട്രക്ചേഴ്സ്? നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്റ്റ് ചെയ്യാൻ നേരം നമ്മൾ കോൺക്രീറ്റ് സ്ട്രക്ചർ ആണ് എങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഫോം വർക്ക്, സ്കഫോൾഡിങ്, അതേപോലത്തെ കുറേ പാർട്സ് നമ്മൾ ഈ കൺസ്ട്രക്ഷനിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെയാണ് നമ്മൾ ടെമ്പററി സ്ട്രക്ചറൽ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ടെമ്പററി മെമ്പേഴ്സ് ഇൻ കൺസ്ട്രക്ഷൻ എന്നൊക്കെ വിളിക്കുന്നത്. സ്കഫോൾഡിങ്, ഷോറിങ്, ഫോം വർക്ക് ഇതേപോലത്തെ സ്ട്രക്ചേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റിയെ ഒന്നുകൂടെ എളുപ്പമാക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ്, സൈസും ഒക്കെ നമ്മുടെ കോൺക്രീറ്റ് മെമ്പേഴ്സിന് ഒബ്റ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്തതിന് ശേഷം ഈ മെമ്പേഴ്സ് എല്ലാം, അല്ലെങ്കിൽ കോൺക്രീറ്റ് എന്നല്ല ഏത് വർക്ക് കഴിഞ്ഞിട്ടും ഈ മെമ്പേഴ്സ് എല്ലാം നമ്മൾ പിന്നീട് റിമൂവ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവയെ ടെമ്പററി എന്ന് വിളിക്കുന്നത്. Temporary structural treatments in building construction are vital for safety and efficiency during various stages of building and renovation. These structures like scaffolding, shoring, formwork provide support, access and shape for construction activities. They are not designed for long-term use but are crucial for the short-term support and shaping of structures. പിന്നെ ഓരോ ടെമ്പററി സ്ട്രക്ചേഴ്സിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തേതാണ് സ്കഫോൾഡിങ്. സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ നേരം ആ വർക്കിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ട്രക്ചേഴ്സാണ് ഈ സ്കഫോൾഡിങ്. പലപ്പോഴും പെയിൻറ്റിങ് ചെയ്യാൻ നേരം അല്ലെങ്കിൽ ബ്രിക്ക് വർക്ക് ചെയ്യാൻ നേരമൊക്കെ ഈ സ്കഫോൾഡിങ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. A temporary structure that provides access and support for workers and materials during construction, maintenance or repair of buildings and other structures. ഇനി ഈ സ്കഫോൾഡിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെമ്പേഴ്സ് പല മെറ്റീരിയൽ കൊണ്ടുണ്ടാകാം. വുഡിൻ്റെ ആകാം, സ്റ്റീലിൻ്റെ ആകാം, അലൂമിനിയത്തിൻ്റെ ആകാം. യൂഷ്വലി നമ്മൾ വലിയ മേജർ കൺസ്ട്രക്ഷൻസിനൊക്കെ സ്റ്റീലിൻ്റെ സ്കഫോൾഡിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി സ്കഫോൾഡിംഗ് തന്നെ പല ടൈപ്പ് ഉണ്ട്. ആദ്യത്തേതാണ് സിംഗിൾ സ്കഫോൾഡിംഗ്. ഈ ഒരു ഫിഗറിൽ കാണുന്നതാണ് ഈ സിംഗിൾ സ്കഫോൾഡിംഗ്. ഇതിനെ ബ്രിക്ക് ലെയർ സ്കഫോൾഡിംഗ് എന്നും വിളിക്കാറുണ്ട്. കാരണം ഇത് യൂഷ്വലി ബ്രിക്ക് മേസൺറി കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം ഒരു വേർട്ടിക്കൽ മെമ്പർ ഉണ്ട്. ഇതിനെ വേർട്ടിക്കൽ മെമ്പേഴ്സിനെ സ്റ്റാൻഡേർഡ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡേർഡിൽ നിന്ന് ഹൊറിസോണ്ടൽ മെമ്പേഴ്സ് ഈ ബ്രിക്ക് വാളിനുള്ളിലേക്ക് ഹൊറിസോണ്ടൽ മെമ്പേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പ്ലേസ് ചെയ്തേക്കുന്ന ഹൊറിസോണ്ടൽ മെമ്പറാണ് അതിൻ്റെ മുകളിലാണ് ഈ വർക്കേഴ്സിന് നിൽക്കാനുള്ള പ്ലാറ്റ്ഫോം ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒറ്റ ലെയർ സ്റ്റാൻഡേർഡ്സ്, അതിൽ വെർട്ടിക്കൽ മെമ്പേഴ്സ് ഒറ്റ ലെയറും മറ്റേ ഹൊറിസോണ്ടൽ മെമ്പർ വാളിനുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത രീതിയിലും ആയിരിക്കും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സിംഗിൾ സ്കഫോൾഡിംഗ് ഓർ ബ്രിക്ക് ലെയർ സ്കഫോൾഡിംഗ് എന്ന് വിളിക്കുന്നത്. അടുത്തത് ഡബിൾ സ്കഫോൾഡിംഗ്. ഡബിൾ സ്കഫോൾഡിംഗ് എന്ന് പറയുമ്പോൾ ഈ വെർട്ടിക്കൽ മെമ്പർ സ്റ്റാൻഡേർഡ്സ് 2 ലെയർ കാണും. ഈ 2 ലെയേഴ്സ് തമ്മിലായിരിക്കും ഈ ഹൊറിസോണ്ടൽ മെമ്പറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. വർക്കിംഗ് പ്ലാറ്റ്ഫോമും ഇതേലായിരിക്കും റെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ ബ്രിക്കിലേക്ക് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന ബ്രിക്ക് വാൾ, അല്ലെങ്കിൽ യൂഷ്വലി ഡബിൾ സ്കഫോൾഡിംഗ് യൂസ് ചെയ്യുന്ന സ്റ്റോൺ മേസണറിയുടെ ഒക്കെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വാളിലേക്ക് ഈ ഹൊറിസോണ്ടൽ മെമ്പേഴ്സ് ഒന്നും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടാകില്ല. കാരണം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, സ്റ്റോൺ മേസണറിയിലൊക്കെ ഒരു ഹോൾ ഉണ്ടാക്കി അതിലേക്ക് ഈ ഹൊറിസോണ്ടൽ മെമ്പർ ഇൻസേർട്ട് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോൺ മേസണറി കൺസ്ട്രക്ട് ചെയ്യാൻ നേരം നമ്മൾ ഇതേപോലത്തെ ഡബിൾ സ്കഫോൾഡിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഈ ഹൊറിസോണ്ടൽ മെമ്പർ ഈ 2 വെർട്ടിക്കൽ മെമ്പേഴ്സെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നോളും. നമുക്ക് വാളിലേക്ക് ഹോൾ ഉണ്ടാക്കേണ്ട ആവശ്യകത വരുന്നില്ല. Double scaffolding is a type of scaffolding that is primarily used in stone masonry, since it is typically difficult to drill holes for put-log anchoring in stone walls. പുട്ട്ലോഗ് എന്നാണ് ഈ വാളിനുള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന ഹൊറിസോണ്ടൽ മെമ്പറിനെ പുട്ട്ലോഗ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് ഹോള് ഈ വാളിനുള്ളിൽ ഡ്രില്ല് ചെയ്ത് ഇൻസേർട്ട് ചെയ്യുന്ന ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് തന്നെ ഡബിൾ സ്കഫോൾഡിംഗ് വിൽ സെർവ് ആസ് ദ എൻറ്റയർ സപ്പോർട്ട് ഓഫ് ദ ഓവറോൾ സിസ്റ്റം. അപ്പോൾ നമ്മൾ 2 ടൈപ്പ് സ്കഫോൾഡിംഗ് പഠിച്ചു. സിംഗിൾ സ്കഫോൾഡിങ്ങിൽ ഒറ്റ ലെയർ സ്റ്റാൻഡേർഡും അതിൽ ഈ പുട്ട്ലോഗ് വാളിനുള്ളിലേക്ക് കയറിയായിരിക്കും ഇരിക്കുന്നത്. രണ്ടാമതൊരു ലെയർ സ്റ്റാൻഡേർഡ് ഉണ്ടാകില്ല. എന്നാൽ ഡബിൾ സ്കഫോൾഡിങ്ങിൽ 2 ലെയർ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കും. അതായത് 2 ലെയർ വെർട്ടിക്കൽ മെമ്പേഴ്സ് ഉണ്ടായിരിക്കും. അതിലേക്കായിരിക്കും ഈ പുട്ട്ലോഗ് സപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തത് സസ്പെൻഡഡ് സ്കഫോൾഡിംഗ്. ഈ സസ്പെൻഡഡ് സ്കഫോൾഡിംഗ് വളരെ ഹൈ റൈസ് ബിൽഡിങ്സിൻ്റെ ഒക്കെ പുറമെ ക്ലീനിങ് പർപ്പസസിന് അല്ലെങ്കിൽ പെയിൻറ്റിങ് പർപ്പസിനൊക്കെ ആയിട്ട് മുകളിൽ നിന്നും താഴേക്ക് റോപ്പ് ഒക്കെ യൂസ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത ടൈപ്പ് സ്കഫോൾഡിംഗ് ആയിരിക്കും. അപ്പോൾ പലപ്പോഴും സിനിമയിലൊക്കെ ആയാലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതേപോലെ വർക്കിംഗ് മെന്ന് ഇതേപോലത്തെ സസ്പെൻഡ് ചെയ്ത പ്ലാറ്റ്ഫോമിലേക്ക് നിന്ന് വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് സസ്പെൻഡഡ് സ്കഫോൾഡിംഗ്.
In suspended scaffolding, the working platform is suspended from the roofs with the use of chains and wire ropes that are either raised, lowered or arranged at a desired level. അടുത്തത് കാൻറ്റിലിവർ സ്കഫോൾഡിംഗ്. കാൻറ്റിലിവർ സ്കഫോൾഡിങ്ങിൽ ഈ വർക്കിംഗ് പ്ലാറ്റ്ഫോമിനെ അല്ലെങ്കിൽ സ്കഫോൾഡിങ്ങിൻ്റെ സപ്പോർട്ട് സിസ്റ്റം ഗ്രൗണ്ടിലേക്ക് ആയിരിക്കത്തില്ല റെസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഇതേപോലെ ഏതെങ്കിലും ഒരു വോളിലേക്കായിരിക്കും റെസ്റ്റ് ചെയ്യുന്നത്. ഓൾസോ സംടൈംസ് കോൾഡ് ആസ് എ സിംഗിൾ ഫ്രെയിം, it is a type of scaffold that is supported or attached just at one end, eliminating the need to install poles and frames in front of the structure. In cantilever scaffolding, the standards are usually supported by a chain of needles that are drawn out of the holes in the wall. അതായത് ഈ ഒരു പർട്ടിക്കുലർ വർക്കിംഗ് പ്ലാറ്റ്ഫോമിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വാളിൽ നിന്നും എടുത്തിരിക്കുന്ന വാളിലെ ഹോളിൽ നിന്നും നമ്മൾ നീഡിലേക്ക് സപ്പോർട്ട് സിസ്റ്റം ഇതിലേക്ക് പുറത്തേക്ക് എടുക്കും. അതായിരിക്കും ഈ വർക്കിംഗ് പ്ലാറ്റ്ഫോമിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതായത് താഴെ ഇപ്പം ഇൻ കേസ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ റോഡുണ്ട്. അപ്പോൾ റോഡ് നമ്മൾ സ്കഫോൾഡിങ് പ്ലേസ് ചെയ്യുവാണ് എങ്കിൽ, സാധാ സ്കഫോൾഡിംഗ് ആണ് പ്ലേസ് ചെയ്യുന്നതെങ്കിൽ ഈ റോഡിലുള്ള ട്രാഫിക്കിനെ അത് ഡിസ്ട്രപ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കേണ്ട സിറ്റുവേഷൻസിൽ നമ്മൾ ഇതേപോലത്തെ കാൻറ്റിലിവർ സ്കഫോൾഡിംഗ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതാവുമ്പോൾ താഴെയുള്ള ഗ്രൗണ്ടിലേക്ക് നമുക്ക് സപ്പോർട്ട് സിസ്റ്റം കൊടുക്കേണ്ട ആവശ്യകത വരുന്നില്ല. അടുത്തത് ട്രെസിൽ സ്കഫോൾഡിംഗ്. ട്രെസിൽ സ്കഫോൾഡിങ്ങിൽ ഈ സ്കഫോൾഡിംഗ് സിസ്റ്റം മൊത്തം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇതേപോലത്തെ മൂവിങ് ലാഡേഴ്സിലായിരിക്കും. ഇൻ ട്രെസിൽ സ്കഫോൾഡിംഗ്, ദ വർക്കിംഗ് പ്ലാറ്റ്ഫോം ഇസ് സപ്പോർട്ടഡ് ബൈ മൂവബിൾ ലാഡേഴ്സ് ആൻഡ് ട്രിപ്പോഡ്സ് ഇൻസ്റ്റെഡ് ഓഫ് ദ യൂഷ്വൽ സ്റ്റാൻഡേർഡ്സ്. ഇതേപോലെ മൂവ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള സിസ്റ്റം ആയിരിക്കും ട്രെസിൽ സ്കഫോൾഡിങ്ങിൽ വരുന്നത്. സ്റ്റീൽ സ്കഫോൾഡിംഗ്. സ്റ്റീൽ സ്കഫോൾഡിങ്ങിൽ നമ്മൾ സ്റ്റീൽ മെമ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഈ മെമ്പേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്ക് അതിലുള്ള ഫിറ്റിങ്സ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും വളരെ ഈസിലി. ഇറ്റ് ഈസ് ബേസിക്കലി മെയ്ഡ് ഔട്ട് ഓഫ് സ്റ്റീൽ ട്യൂബ്സ്. The steel tubes set and connect the other steel fittings and special couplings to support the overall steel scaffolding. അടുത്തത് പേറ്റൻറ്റഡ് സ്കഫോൾഡിംഗ്. പേറ്റൻറ്റഡ് സ്കഫോൾഡിംഗ് എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സ്കഫോൾഡിംഗ് ആണ്, ഒറ്റ യൂണിറ്റ് ആയിട്ട് തന്നെ. അപ്പോൾ ഇതിനെ നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഇതിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. പേറ്റൻറ്റഡ് സ്കഫോൾഡിംഗ് is a scaffolding type that is made of steel mixed with other construction materials such as special couplings, frames and other components. Typically used for short-term repair works, this type of scaffolding is pre-made and offered for sale in the market. In this type of scaffolding, working platform is arranged on brackets which can be adjusted to a required level. ഒറ്റ യൂണിറ്റ് ആയിട്ട് തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പ് സ്കഫോൾഡിംഗ് ആണ് ഈ പേറ്റൻറ്റഡ് സ്കഫോൾഡിംഗ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈപ്സ് ഓഫ് സ്കഫോൾഡിങ്സ്. അതിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ഈ സിംഗിൾ സ്കഫോൾഡിങ്, ഡബിൾ സ്കഫോൾഡിങ്ങിൻ്റെ പേര്, സ്റ്റോൺ മേസണറിയിൽ യൂസ് ചെയ്യുന്ന സ്കഫോൾഡിങ് ഏതാണ് എന്ന് പറഞ്ഞ ഓപ്ഷൻസിൽ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്കഫോൾഡിങ്ങിൻ്റെ പേര് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓർത്തോണം. ബ്രിക്ക് ലെയേഴ്സ് സ്കഫോൾഡിംഗ് എന്നറിയപ്പെടുന്നത് സിംഗിൾ സ്കഫോൾഡിംഗ് ആണ്. സ്റ്റോൺ മേസണറിക്ക് യൂസ് ചെയ്യുന്നത് ഡബിൾ സ്കഫോൾഡിംഗ് ആണ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഈ സസ്പെൻഡഡ് സ്കഫോൾഡിംഗ് ചോദിച്ചിട്ടുണ്ട്. അതായത് റോപ്സിൻ്റെ ഒക്കെ ഹെൽപ്പോട് കൂടി മുകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സ്കഫോൾഡിംഗ് ഏതാണ് എന്നത് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള അടുത്ത ടൈപ്പ് ഓഫ് നമ്മുടെ ടെമ്പററി സ്ട്രക്ചറാണ്, അതായത് ഫോം വർക്ക്. ഫോം വർക്ക് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ തട്ടടിക്കുക എന്നാണ് മലയാളത്തിൽ അതിന് പറയുന്നത്. അതായത് സ്ലാബൊക്കെ വാർക്കാൻ നേരം നമ്മൾ ഫോം വർക്ക് പ്ലേസ് ചെയ്യും. അതേപോലെ കോളം വാർക്കണമെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് പോർ ചെയ്യുന്നതിന് മുന്നേ അതിന് ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ മെമ്പേഴ്സിനെയാണ് ഫോം വർക്ക് എന്ന് വിളിക്കുന്നത്. ഇത് വുഡിൻ്റെ ആകാം, സ്റ്റീലിൻ്റെ ആകാം, അലൂമിനിയത്തിൻ്റെ ആകാം, അങ്ങനെ പല മെറ്റീരിയൽസിലെ ഫോം വർക്ക് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ടെമ്പററി സ്ട്രക്ചേഴ്സ് യൂസ് ടു മോൾഡ് കോൺക്രീറ്റ് ഇൻ ടു ഡിസയേർഡ് ഷേപ്പ് ആൻഡ് ഡൈമെൻഷൻസ്. Includes sheeting material and supporting members to hold the concrete until it gains sufficient strength. Proper design, materials and construction are essential for safety and quality. ഇനി അടുത്ത ഒരു ടൈപ്പ് ടെമ്പററി സ്ട്രക്ചറാണ് ഫോൾസ് വർക്ക്. ഈ ഫോൾസ് വർക്ക് എന്ന് വിളിക്കുന്നത് നമ്മളിവിടെ കാണുന്ന ഒരു ഫോം വർക്കിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന മെമ്പേഴ്സിനെയാണ് ഫോൾസ് വർക്ക് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ ഇവിടെ ഒരു ആർക്ക്, ഒരു ടണലിൻ്റെ ഒരു ആർക്ക് ഫോം ചെയ്യുവാണ്. ഇത് കോൺക്രീറ്റ് ആയിട്ട് കാസ്റ്റ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ അതിനായിട്ടൊരു ഫോം വർക്ക് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് ആർക്ക് ഷേപ്പിൽ തന്നെ. ഈ ആർക്ക് ഷേപ്പിലുള്ള ഫോം വർക്കിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന ഈ വെർട്ടിക്കൽ ആൻഡ് ഡയഗണൽ മെമ്പേഴ്സിനെയാണ് നമ്മൾ ഫോൾസ് വർക്ക് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ തട്ടടിക്കുമെന്ന് പറയില്ല, ആ തട്ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന പ്രോപ്സിനെയാണ് നമ്മൾ ഫോൾസ് വർക്ക് എന്ന് വിളിക്കുന്നത്. ഫോൾസ് വർക്ക് ഇസ് എ ടെമ്പററി സ്ട്രക്ചർ യൂസ്ഡ് ഇൻ കൺസ്ട്രക്ഷൻ ടു സപ്പോർട്ട് ദ പെർമനൻറ്റ് സ്ട്രക്ചേഴ്സ്
particularly during concrete work until the structure can support itself. It's essentially a supporting framework that holds the formwork in place, allowing concrete to be cast and cured without collapsing. നമ്മൾ കോൺക്രീറ്റ് ഈ ഫോം വർക്ക് പോർ ചെയ്യാൻ നേരം ആ ഫോം വർക്ക് ഡാമേജ് ആവാതെ അല്ലെങ്കിൽ ഇടിഞ്ഞ് വീഴാതെ അല്ലെങ്കിൽ അതിന് ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാകാതെ അതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുക എന്നതാണ് ഫോൾസ് വർക്കിൻ്റെ ഫംഗ്ഷൻ. ഇറ്റ് ഈസ് ക്രിട്ടിക്കൽ ഫോർ എൻഷുറിങ് സ്റ്റെബിലിറ്റി ആൻഡ് ഷേപ്പ് ഓഫ് ദീസ് സ്ട്രക്ചേഴ്സ് ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ. ഇനി ആർച്ചസിൻ്റെ കേസിൽ ഈ ഫോൾസ് വർക്കിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെൻറ്ററിങ്. ഈ ഒരു ടേം ഓർത്തോണം, ഇത് 1-2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. സെൻറ്ററിങ് എന്നുള്ളത് എന്തിന് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് ഡിസ്ക്രൈബ് ചെയ്യുന്ന ടേം ആണെന്നുള്ളത്. ആർച്ചസിനെ കൺസ്ട്രക്റ്റ് ചെയ്യാൻ നേരം നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൾസ് വർക്കിനെ വിളിക്കുന്ന പേരാണ് സെൻറ്ററിങ്. അടുത്ത ഒരു ടൈപ്പ് ടെമ്പററി സ്ട്രക്ചറാണ് ഷോറിങ്. നമ്മൾ ഇതേപോലെ ട്രെഞ്ചസ് ഒക്കെ ഡിഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉള്ള ഒരു എക്സിസ്റ്റിംഗ് സ്ട്രക്ചറിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിൽ അതിനെ ഹൊറിസോണ്ടലി ഡിസ്പ്ലേസ് ആകാതെ ഇതിനിടയ്ക്കുള്ള ആ ഹൊറിസോണ്ടൽ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ടെമ്പററി സ്ട്രക്ചറിനെയാണ് ഷോറിങ് എന്ന് വിളിക്കുന്നത്. ടെമ്പററി സപ്പോർട്ട് സിസ്റ്റം യൂസ് ടു പ്രിവെൻറ്റ് ദ കൊളാപ്സ് ഓഫ് സ്ട്രക്ചേഴ്സ് ഡ്യൂറിങ് എക്സ്കവേഷൻ, ഡെമോളിഷൻ ഓർ റിപ്പയർ വർക്ക്. ഇറ്റ് ഈസ് എസെൻഷ്യൽ ഫോർ മെയിൻറ്റെയിനിങ് the stability of the surrounding soil and preventing accidents. അപ്പോൾ ഷോറിങ് എന്ന് പറയുമ്പോൾ ഓർത്താൽ മതി, എക്സ്കവേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉള്ള ഒരു എക്സിസ്റ്റിംഗ് സ്ട്രക്ചറിനെ റിപ്പയർ ഒക്കെ ചെയ്യാൻ നേരം അതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ അതിന് സൈഡിലുള്ള സ്ട്രക്ചറുമായിട്ടുള്ള ഈ ഹൊറിസോണ്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മണ്ണ് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഹൊറിസോണ്ടൽ മെമ്പേഴ്സിനെയാണ് ഷോറിങ് എന്ന് വിളിക്കുന്നത്. മറ്റൊരു ടേമാണ് കോഫർ ഡാം. കോഫർ ഡാം എന്ന് പറയുന്നത് നമ്മൾ ബ്രിഡ്ജിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ കൺസ്ട്രക്റ്റ് ചെയ്യണമെങ്കിൽ വെള്ളത്തിനുള്ളിലായിരിക്കുമല്ലോ കൺസ്ട്രക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെമ്പററി ആയിട്ട് നമുക്കൊരു ഡ്രൈ സ്പേസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വെള്ളത്തിനെ ഒഴിച്ചു നിർത്തി നമുക്കൊരു ഡ്രൈ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെമ്പററി സ്ട്രക്ചറാണ് ഈ കോഫർ ഡാംസ്. ടെമ്പററി എൻക്ലോഷേഴ്സ് കൺസ്ട്രക്റ്റഡ് ഇൻ ഓർ നിയർ വാട്ടർ ടു അലൗ ഫോർ കൺസ്ട്രക്ഷൻ ഓർ റിപ്പയർ ഓഫ് സ്ട്രക്ചേഴ്സ് ഇൻ ഡ്രൈ കണ്ടീഷൻസ്. നമ്മൾ എവിടെയൊക്കെയാണ് അത് യൂസ് ചെയ്യുന്നത്? ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷന്, പിയേഴ്സ്, അതേപോലെ വാട്ടർ ബോഡിയിലുള്ളിൽ എന്തൊരു ഡ്രൈ സ്പേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലെ യൂസ് ചെയ്യുന്ന ഒരു ടെമ്പററി സ്ട്രക്ചറാണ് ഈ കോഫർ ഡാം. ഈ കോഫർ ഡാം നമുക്ക് ഫൗണ്ടേഷൻ കൺസ്ട്രക്റ്റ് ചെയ്യേണ്ടതിന് ചുറ്റും നമ്മളിത് കോഫർ ഡാം പ്ലേസ് ചെയ്യുന്നു. അത് ടിമ്പറിൻ്റെ ആകാം, സ്റ്റീലിൻ്റെ ആകാം. എന്നിട്ട് അവിടെ ഉള്ളിലുള്ള വെള്ളത്തിനെ നമ്മൾ പമ്പ് ഔട്ട് ചെയ്യും. എന്നിട്ട് ഇതിനുള്ളിൽ നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ആ ഫൗണ്ടേഷൻ ആവശ്യത്തിന് സ്ട്രെങ്ത് ഒക്കെ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും? ഈ കോഫർ ഡാം ഇവിടുന്ന് റിമൂവ് ചെയ്യും. തിരിച്ച് വെള്ളം ഇതിലേക്ക് ഒഴുകി കയറിക്കോളും. അപ്പോൾ അതാണ് കോഫർ ഡാം. അടുത്ത ഒരു ടെമ്പററി സ്ട്രക്ചറാണ് അണ്ടർ പിന്നിങ്. ഇത് 1-2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അണ്ടർ പിന്നിങ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഉള്ള ഒരു എക്സിസ്റ്റിംഗ് ഫൗണ്ടേഷനെ നമ്മൾ അതിന് ചുറ്റും നമുക്ക് എക്സ്കവേറ്റ് ചെയ്യണം അല്ലെങ്കിൽ അതിൻ്റെ ഡെപ്ത് കൂട്ടണം എങ്കിലൊക്കെ ആ ഉള്ള ഫൗണ്ടേഷൻ സ്ട്രക്ചറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സപ്പോർട്ടിംഗ് സ്ട്രക്ചറാണ് ഈ അണ്ടർ പിന്നിങ്. ഈ അണ്ടർ പിന്നിങ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ ഓർത്തോണം മണ്ണിനടിയിലായിരിക്കും. അണ്ടർഗ്രൗണ്ട് സ്ട്രക്ചറിനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഈ അണ്ടർ പിന്നിങ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടെമ്പററി സപ്പോർട്ട് ഫോർ എക്സിസ്റ്റിംഗ് ഫൗണ്ടേഷൻസ് വൈൽ റിപ്പയർസ് ഓർ മോഡിഫിക്കേഷൻസ് ആർ മെയ്ഡ്. മറ്റൊരു ടേമാണ് ക്യാമ്പറിങ്. ക്യാമ്പറിങ് എന്ന് പറയുന്നത് നമ്മളൊരു ബീമൊക്കെ മാനുഫാക്ചർ ചെയ്യാൻ നേരം, ഇപ്പോൾ സ്റ്റീലിൻ്റെ ആണെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു മെറ്റീരിയലിൻ്റെ ആയാലും നമ്മൾ മാനുഫാക്ചറിങ് ടൈമിൽ അതിനൊരു മുകളിലേക്കൊരു വളവ് കൊടുക്കുവാണെങ്കിൽ അതിനെയാണ് ക്യാമ്പറിങ് എന്ന് വിളിക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബീം കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിലേക്ക് ലോഡ് വരാൻ നേരം ഇതിന് ഡിഫ്ലക്ഷൻ ഉണ്ടാകുമല്ലോ. അപ്പോൾ സാധാരണ ഒരു ഹൊറിസോണ്ടൽ ബീം ഡിഫ്ലക്റ്റ് ചെയ്യുന്നത് താഴേക്കായിരിക്കും, യു ഷേപ്പിൽ. നമ്മൾ സാഗിങ്, ഹോഗിങ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഡിഫ്ലക്ഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മളിങ്ങനൊരു മുകളിലേക്കൊരു വളവ് കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് വെർട്ടിക്കൽ ലോഡ് വരാൻ നേരം ഇത് ഡിഫ്ലക്റ്റ് ചെയ്യുവാണെങ്കിൽ മാക്സിമം ഈ ഹൊറിസോണ്ടലായിട്ട് മാത്രമേ പോകത്തുള്ളൂ. താഴെ ഒരു യു ഷേപ്പിലേക്ക് ബെൻഡ് ചെയ്ത് പോകാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇനീഷ്യലി നമ്മൾ മുകളിലേക്കൊരു വളവ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് നല്ല ഏത് സൈഡിലേക്ക് ഒരു ചെറിയ ഇനീഷ്യൽ ഡിഫ്ലക്ഷൻ കൊടുത്ത് മാനുഫാക്ചർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ക്യാമ്പറിങ് എന്ന് വിളിക്കുന്നത്. ഇതൊരു പുതിയ ടേമാണ്, ഇതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ കൂടുതലും ഈ ഒരു ടോപ്പിക്കിൽ ടെമ്പററി സ്ട്രക്ചേഴ്സ് എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ള ഈ സ്കഫോൾഡിങ്ങിൻ്റെയാണ് കൂടുതലും ചോദിച്ചു കണ്ടിട്ടുള്ളത്. സ്കഫോൾഡിങ്ങിൻ്റെ ടൈപ്സ് നോക്കി വെച്ചേക്കണം. അതേപോലെ മറ്റ് നമ്മുടെ ടൈപ്പ് ഉണ്ടല്ലോ, ഷോറിങ്, അണ്ടർ പിന്നിങ്, ഇതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൽ ടെമ്പററി സ്ട്രക്ചേഴ്സ് ഇൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ഇതോടുകൂടി ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു.